ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിന് നാറ്റോ ഇൻഡോ പസഫിക് ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയുമായി സഹകരണം ആഗ്രഹിക്കുന്നതായി യുഎസ് പ്രതിനിധി. സഹകരണത്തിനായി ഇന്ത്യയുടെ പ്രതികരണം കാത്തിരിക്കുന്നുവെന്നും ജൂലിയാൻ സ്മിത്ത്. നാറ്റോയെക്കുറിച്ചും ദക്ഷിണേഷ്യയുമായി ഇന്തോ പസഫിക്കുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും സംസാരിക്കവെയാണ് യുഎസ് നാറ്റോ അംബാസഡർ ജൂലിയൻ സ്മിത്ത് ഇന്ത്യയുമായി സഹകരണം ആഗ്രഹിക്കുന്നതായി വ്യക്തമാക്കിയത്. താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യയുമായി കൂടുതൽ സഹകരിക്കാൻ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ തയ്യാറാണെന്ന് ജൂലിയൻ സ്മിത്ത് പറഞ്ഞു. നിലവിൽ ഇത് ആഗോള സൈനിക സഖ്യത്തിലേക്ക് വ്യാപിപ്പിക്കാൻ നാറ്റോയ്ക്ക് പദ്ധതിയില്ലെന്ന് അംബാസഡർ കൂട്ടിച്ചേർത്തു. നാറ്റോയ്ക്ക് നിലവിൽ ലോകമെമ്പാടും 40 വ്യത്യസ്ത പങ്കാളികളുണ്ട്. വിവിധ രാജ്യങ്ങൾ വ്യത്യസ്ത തലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ തേടി നാറ്റോയുടെ വാതിൽക്കൽ വരുന്നു. ചിലപ്പോൾ രാജ്യങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നുവെന്നും അത്തരം രാജ്യങ്ങളുമായി ശക്തമായ സഹകരണം കാത്തുസൂക്ഷിക്കുന്നതായും ജൂലിയൻ സ്മിത്ത് അറിയിച്ചു. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ പങ്കിനെ അഭിനന്ദിച്ച ജൂലിയൻ സ്മിത്ത് ഭാരതത്തിന് നൽകാൻ കഴിയുന്ന മാനുഷിക സഹായത്തിന് നന്ദിയുണ്ടെന്നും യുദ്ധം ഉടൻ അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ആഹ്വാനത്തെ അഭിനന്ദിക്കുന്നുവെന്നും പറഞ്ഞു. April 4-5 തീയതികളിൽ നാറ്റോ മന്ത്രിതല യോഗം നടക്കുമെന്ന് ജൂലിയൻ സ്മിത്ത് അറിയിച്ചു. എന്നാൽ നാറ്റോ ഇന്ത്യയെ യോഗത്തിന് ക്ഷണിച്ചിട്ടില്ലെന്നും അവർ സ്ഥിരീകരിച്ചു. നാറ്റോയിലെ US പ്രതിനിധി അംബാസഡർ ജൂലിയൻ സ്മിത്ത് റഷ്യ ഉക്രൈനിൽ നിന്ന് പിന്മാറണമെന്നും ഉക്രൈനിൽ റഷ്യ തുടരുന്ന സൈനിക നടപടിയുടെ പശ്ചാത്തലത്തിൽ ചൈന റഷ്യ ബന്ധം നാറ്റോ നിരീക്ഷിക്കുകയാണെന്നും അറിയിച്ചു. റഷ്യയും ചൈനയും തമ്മിലുള്ള വികസിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധത്തെക്കുറിച്ച് US സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും ഉക്രൈനെതിരായ റഷ്യൻ യുദ്ധശ്രമങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനെതിരെ ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയെന്നും US നാറ്റോ അംബാസഡർ വ്യക്തമാക്കി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.